ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ബ്രദർ GS3700 മെഷീൻ, ഇലക്ട്രിക് സീയിങ് മെഷീൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് വലിയ പണിയൊന്നുമില്ല. നമ്മുടെ മറ്റേ മെഷീന് ക്ലീൻ ചെയ്യുന്ന അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ഈ ബോർഡൊന്ന് അഴിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഓയിലിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഓയിലൊക്കെ ഇതിൽ തന്നെ മാനുഫാക്ചറിങ്ങിൻ്റെ സമയത്ത് തന്നെ ആവശ്യമുള്ള ഓയിൽ കൊടുത്തിട്ടുണ്ട്. ഞാനിതിൻ്റെ ബോർഡൊക്കെ അഴിച്ച് മാറ്റി നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ എത്ര ആണെന്ന് നോക്കി. ഇതിൽ നമ്മളിത് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ സ്റ്റിച്ച് ഇങ്ങനെ ചുരുളാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ മെഷീൻ്റെ സൗണ്ടിന് ചെറിയൊരു ഡിഫറൻസും ഉണ്ടാവും. വേറെ പ്രത്യേകിച്ച് നമ്മളൊന്നും ഉണ്ടാവില്ല. പിന്നെ സൗണ്ടിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളത് സർവീസിന് കൊടുക്കുക തന്നെ വേണം കേട്ടോ. ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ലോണം അഴുക്കുണ്ടാവും. ഏകദേശം ഞാനൊന്ന് ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എത്രത്തോളം അഴുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, ഒത്തിരി അഴുക്കുണ്ട്. ഞാൻ ഒരുപാട് കാലമായി എന്ന് പറഞ്ഞാൽ 1 വർഷത്തോളമായത് ക്ലീൻ ചെയ്തിട്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് എടുത്ത സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ അങ്ങോട്ട് തിരിച്ചു വെക്കണം. ബോബിൻ്റെ കേസൊക്കെ അതുപോലെ തന്നെ തിരിച്ചു വെക്കുക. നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കതിൻ്റെ ബോർഡും അതുപോലെ തന്നെ തിരിച്ച് വെക്കാം. അതിൻ്റെ സ്ക്രൂ ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.